ഹലോ ഗൈസ്, എന്നാൽ ഞാനുള്ളത് വയനാട്. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് സഫാരി ഹിൽസ് വൈത്തിരി ആ റിസോർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ റിസോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വയനാട്ടിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ഒരു പ്രത്യേക കാഴ്ചകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വളരെ മധുരമായ കാഴ്ചകൾ. വയനാട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇൻട്രോ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. തുടർ കാഴ്ചകളൊക്കെ നമുക്ക് ലൈവായിട്ട് സംസാരിക്കാം. ഓക്കെ. പ്രിയമുള്ളവരെ, റിസോർട്ടിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങളാണ്, വില്ല സൗകര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഒരു ബെഡ്റൂമുള്ള വില്ലയ്ക്ക് ഏകദേശം 4500 രൂപയാണ് ഒരു ഈടാക്കുന്നത്. 2 ബെഡ്റൂമിന് 8000 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. അതുപോലെ തന്നെ 3 ബെഡ്റൂം ആകുമ്പോൾ 3 ബെഡ്റൂം വില്ലയാണ്. അതെല്ലാം വില്ലകളാണ്. അങ്ങനെ വരുമ്പോൾ 12000 രൂപയാണ്. അതുപോലെ പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ വിത്ത് വില്ല എന്ന സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ഏകദേശം 20000 രൂപയാണ് അവർ റേറ്റ് ഈടാക്കുന്നത് വിത്ത് ടാക്സോട് കൂടെ. എക്സ്ട്രാ ബെഡ് 12 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വരുമ്പോൾ 1000 രൂപയാണ്. അതുപോലെ തന്നെ കുട്ടികളിലേക്ക് അത് വരുമ്പോൾ 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ളവർക്ക് 750 രൂപയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വില്ലകളിലേക്കുള്ള ചെക്ക് ഇൻ ടൈം 2 PM ആണ്. ചെക്ക് ഔട്ട് ടൈം 11 AM ആണ്. അതുപോലെ തന്നെ ഈ റിസോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഈ റിസോർട്ടിലേക്ക് എത്തിപ്പെടാനുള്ള എയർപോർട്ട് അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ സൗകര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഈ എമൗണ്ടിനുള്ളിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ തന്നെ വൈകിട്ടുള്ള ഭക്ഷണം നമുക്കവിടെ ഉണ്ട്. ഉച്ചക്കുള്ള ഫുഡ് അവിടെ ഇല്ല, അത് ഇതിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് അല്ല എന്നർത്ഥം. എന്നാലിപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ റിസോർട്ടിൻ്റെ ഉള്ളിലുള്ള മനോഹരമായ കാഴ്ചകളാണ്. ധാരാളം കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ അവിടുത്തെ ഓരോ ഡിസൈനിങ് വർക്കും കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തി, ഒരു സന്തോഷം വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് വയനാടിൻ്റെ ആ ഒരു പ്രത്യേക ഒരു കുളിരുള്ള ഒരു കാലാവസ്ഥയും നമുക്ക് അനുഭവിച്ച് ഇതിനുള്ളിൽ ധാരാളം വിനോദങ്ങൾക്കുള്ള സൗകര്യങ്ങളുണ്ട്. പ്രിയ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും ധാരാളം വിനോദങ്ങൾക്കുള്ള സൗകര്യം, അതുപോലെ സ്വിമ്മിംഗ് പൂൾ സൗകര്യങ്ങൾ, അതുപോലെ കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്ക്, പിന്നെ നല്ല രീതിയിലുള്ള ഭക്ഷണം തന്നെയാണ് നമുക്ക് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതുപോലെ തന്നെ വൈകിട്ടുള്ള ഭക്ഷണമായാലൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴുള്ള ഓരോരോ ഭംഗിയേറിയ കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനിവിടെ ഒരു ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഒരു 2 ദിവസത്തെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്ത് വന്നതായിരുന്നു. ആ സമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട അവിടങ്ങളിലുള്ള ഇടപെടലിൽ എൻ്റെ കാഴ്ചയിൽ എൻ്റെ ക്യാമറ കണ്ണിലൂടെ ഞാൻ ഒപ്പിയെടുത്തതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിശദമായ ഒരു വിശദീകരണം ഒന്നും റിസോർട്ടിൻ്റെ ഓണർമാരായിട്ട് ബന്ധപ്പെട്ടില്ല. അവരുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്തല്ല. ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയ ഒരു അടിസ്ഥാനത്തിലുള്ളൊരു വിവരമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതുമായി ഇങ്ങനെയൊക്കെയുള്ള റിസോർട്ടുമായി ബന്ധപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സമയങ്ങളിൽ അത്തരം വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള സൗകര്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതിനൊക്കെയുള്ള സൗകര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റിസോർട്ടിൻ്റെ ഉൾഭാഗങ്ങളിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ധാരാളം മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചുകൊണ്ടുള്ളൊരു സംവിധാനമല്ല, മരങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ളൊരു സംവിധാനം. തൊട്ടപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ആ ഭാഗം കൂടി റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടി പൂർത്തിയാകുന്നതോടുകൂടെ ഈ സഫാരി ഹിൽസ് എന്ന ഈ റിസോർട്ട് വലിയൊരു സംഭവമായിട്ട് മാറും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരണങ്ങളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കത് റൈറ്റപ്പിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. സ്വിമ്മിംഗ് പൂളിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞിരുന്ന സ്വിമ്മിംഗ് പൂൾ സൗകര്യം ഉണ്ടെന്ന്. അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു ചിൽഡ്രൻസ് പാർക്കാണത്. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഭക്ഷണത്തിൻ്റെ ഒരു സെക്ഷൻ, ഡൈനിങ് ഹാളിൻ്റെ ഒരു സെക്ഷനാണ്. അതിനോടനുബന്ധപ്പെട്ട് തന്നെയാണ് കുട്ടികൾക്ക് അങ്ങനെ ചെറിയ ചെറിയ വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള സൗകര്യം ഉള്ളിൽ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വെളിയിൽ വേറെ കാണാനുണ്ട്.
വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഈ പരിസരങ്ങളൊക്കെ റെഡിയാക്കി വരെ നിലനിർത്തിയിട്ടുള്ളത്. സ്വിമ്മിംഗ് പൂളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പോർഷനുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നാൽ നമുക്ക് ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഫാമിലിയായിട്ട് വന്ന് ഒന്ന് എൻജോയ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. കുട്ടികൾക്കൊക്കെ വലിയ രീതിയിൽ കുട്ടികൾക്കായിട്ടുള്ളൊരു സെക്ഷനാണ് ഇവിടെ വേറൊരു സെക്ഷനായിട്ട് ഇട്ടിട്ടുള്ളത്. ഇതിൽ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. മുതിർന്നവർക്ക് മറു സൈഡിലും ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ കാണാനും ഇവിടെ സന്ദർശിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രേക്ഷകർക്ക് അത് ഉപകാരപ്രദമാകട്ടെ എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇത്തരം കാഴ്ചകളിലൂടെ ഈ കാഴ്ചകളും ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ള അത്തരം സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുമായിട്ട് ബന്ധപ്പെടാനുള്ള കോൺടാക്ട്സ് നമ്പറും ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനിയും തീർന്നിട്ടില്ല, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇനിയും കാണാനുണ്ട് എന്ന് മനസ്സിലാക്കുക. അവിടെ റെഡിമെയ്ഡായിട്ട് സെറ്റ് ചെയ്ത ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു തടാകം കൃത്രിമമായിട്ട് ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തൊട്ടടുത്തൊക്കെ ആയിട്ടുള്ള ചില ചില കാഴ്ചകളാണ് കണ്ണിന് കുളിര നൽകുന്ന. ഇതൊക്കെ റെഡിമെയ്ഡായിട്ട് സെറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കാണ് ഇതിന് പുറത്തായിട്ട്. ഇത് സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലായിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനുള്ള ധാരാളം സൗകര്യങ്ങൾ ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ സൈഡിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്വിമ്മിംഗ് പൂൾ സൗകര്യങ്ങൾ. ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു പോർഷനിലായിട്ട് അതിമനോഹരമായിട്ടൊരു ഈഗിളൊക്കെ വരച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോ ഒരുമിച്ച് ഗ്രൂപ്പ് ഫോട്ടോ, സിംഗിൾ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അവരെ ലോഗോ പോലെ അവർ സെറ്റ് ചെയ്തതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സഫാരി ഹിൽസ് കാലടി എന്ന് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ ഈ തെളിഞ്ഞു നിൽക്കുന്ന നീല നിറത്തിലുള്ള വെള്ളം കാണുമ്പോൾ അവിടുത്തെ ആ ഒരു സാഹചര്യം കൂടി കാണുമ്പോൾ നമുക്കറിയാതെ നമ്മളതിലേക്ക് ചാടിപ്പോകും എന്നുള്ളതാണ്. ഒരൽപ്പം മരയന്നങ്ങളൊക്കെ ഇവിടെ തന്നെ വളർത്തുന്നുണ്ട്. അതുമാത്രമല്ല ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ. അതിനായിട്ടുള്ള വലിയൊരു കൂടനായിട്ട് ഒരു വീട് പോലെ തന്നെ നിർമ്മിച്ച് അതിൻ്റെ ഉള്ളിൽ അവർ സ്വതന്ത്രമായിട്ട് പാറിപ്പറക്കുന്ന കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അവിടുത്തെ ഓരോ മരങ്ങൾ രാത്രി സമയങ്ങളിൽ ഇതുപോലെ ലൈറ്റ് കൊണ്ട് സെറ്റ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഐ ലവ് യു വയനാട് എന്നൊരു ബോർഡും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രാത്രി സമയമായി, ഞങ്ങൾ തിരികെ പോരാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ കാണാൻ താല്പര്യമുള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇവിടം വരെ സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന ഉദ്ദേശത്തോടെയാണ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കണം പ്രിയ പ്രേക്ഷകർ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളിലേക്കും കൂടി ഈ വീഡിയോ അവരും കൂടി കാണിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും തിരിച്ചു പോരാണ്. വരുന്ന വഴികളിലുള്ള ഒരൽപ്പം കാഴ്ചകളും കൂടി കാണാൻ സാധിക്കും. തിരിച്ചു വരുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ വ്യത്യസ്തമായ പല പല പ്രൊഡക്റ്റുകളും നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൽ നമ്മുടെ കൂടെ വന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പർച്ചേസിങ്ങിനായിട്ട് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തുള്ളൊരു കാഴ്ച കൂടി പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം എന്ന് കരുതി. ഈ സ്ഥാപനം ഏതാണ് എന്നുള്ളത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം പല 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 സംഭവങ്ങളും നമുക്ക് വ്യത്യസ്തമായുള്ള പല സംഭവം നമുക്ക് ഇതിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഗാന്ധി ഗ്രാമം എന്നാണ്. ഇങ്ങനത്തെ പല പല സ്ഥാപനങ്ങളും ഞങ്ങളവിടെ വരുമ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് കണ്ടു. ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ജയ് ഹിന്ദ്.